ഹലോ, അപ്പോ ഇന്നത്തെ സെഷൻ എന്ന് പറയുന്നത് കപ്പാസിറ്റി പ്ലാനിങ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇപ്പൊ നമ്മൾ ആ ഫ്രം ദ വേർഡ് മീനിങ് എന്താണ് കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ, നമ്മുടെ കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ അയാളുടെ ഒരു ലിമിറ്റ്, അതാണ് കപ്പാസിറ്റി എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഒരു പേഴ്സന്റെ കപ്പാസിറ്റി എന്ന് പറയുന്നത് ആ പേഴ്സൺ ആ പെർട്ടിക്കുലർ ജോബ് ചെയ്യാനായിട്ട് അയാൾക്ക് ഉണ്ടാവുന്ന സ്കില്ല്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് കപ്പാസിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളൊരു പ്ലാന്റിന്റെ കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ, കപ്പാസിറ്റി ഇസ് ദ അപ്പർ ലിമിറ്റ് ഓർ സീലിംഗ് ഓൺ ദ ലോഡ് ദാറ്റ് ആൻ ഓപ്പറേറ്റിംഗ് യൂണിറ്റ് ക്യാൻ ഹാൻഡിൽ ഓർ പ്രൊഡ്യൂസ്. അതായത് ഒരു പ്ലാന്റിന് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റിയ മാക്സിമം നമ്പർ ഓഫ് യൂണിറ്റ്സിന്റെ എണ്ണം, അല്ലെങ്കിൽ മാക്സിമം നമ്പർ ഓഫ് യൂണിറ്റ്സ് ഹാൻഡിൽ ചെയ്യുന്ന ആ എത്ര, ആ പെർട്ടിക്കുലർ നമ്പറിനെയാണ് കപ്പാസിറ്റി എന്ന് പറയുന്നത്. നമ്മൾ ഇൻവെന്ററി പറഞ്ഞ പോലെ തന്നെ നമുക്ക് കപ്പാസിറ്റി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഓവർ കപ്പാസിറ്റി എന്ന് പറയുന്നത്, അതായത് നമുക്ക് വേണ്ട പ്രൊഡക്ഷനേക്കാൾ കൂടുതൽ ആണ് ആ പ്ലാന്റിന്റെ കപ്പാസിറ്റി എങ്കിൽ അതിന് കുറെ അഡ്വാൻറ്റേജസും ഡിസഡ്വാൻറ്റേജസും ഉണ്ട്. അതായത് കൂടുതലാണെങ്കിലുള്ള കസ്റ്റമറുടെ ഒരു അൺഎക്സ്പെക്ടഡ് ഡിമാൻഡ് വന്ന് മീറ്റ് ചെയ്യാൻ പറ്റും, പക്ഷേ ഓപ്പറേറ്റിംഗ് കോസ്റ്റ് എന്ന് പറയുന്നത് ഹൈ ആയിരിക്കും. അതേപോലെ തന്നെ അണ്ടർ കപ്പാസിറ്റി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനും ഈ പറയുന്ന അഡ്വാൻറ്റേജസും ഡിസഡ്വാൻറ്റേജസും ഉണ്ട്. അപ്പൊ നമുക്കൊരു ഒപ്റ്റിമം ആയിട്ടുള്ള കപ്പാസിറ്റി ആണ് നമുക്ക് വേണ്ടത്. ഓവർ കപ്പാസിറ്റി ആവാൻ പാടില്ല, അണ്ടർ കപ്പാസിറ്റി ആവാൻ പാടില്ല. അപ്പം മെഷേഴ്സ് ഓഫ് കപ്പാസിറ്റി എന്നൊരു ടോപ്പിക്കാണ് നെക്സ്റ്റ്. കപ്പാസിറ്റി ഇസ് ദ റേറ്റ് ഓഫ് പ്രൊഡക്ഷൻ കേപ്പബിലിറ്റി ഓഫ് എ ഫെസിലിറ്റി. ദെൻ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഹൗ കപ്പാസിറ്റി ഈസ് എക്സ്പ്രസ്ഡ്. സോ ഒരു പ്രൊഡക്റ്റ് ഉള്ള പ്ലാന്റ് ആണെന്നുണ്ടെങ്കിൽ, ഒരു ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഒരു പെർട്ടിക്കുലർ കാറ് മാത്രമേ ആ പ്ലാന്റിൽ നിന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്നുള്ളൂ, ഒരു ഓൾട്ടോ മാത്രമാണ് ആ പെർട്ടിക്കുലർ മാരുതിയുടെ പ്ലാന്റിൽ നിന്ന് പ്രൊഡ്യൂസ് ചെയ്യുന്നതെങ്കിൽ, നമുക്ക് കപ്പാസിറ്റി ക്യാൻ ബി എക്സ്പ്രസ്ഡ് ഇൻ ടേംസ് ഓഫ് ദ ഔട്ട്പുട്ട് പെർ ടൈം. ഫോർ എക്സാമ്പിൾ ദ നമ്പർ ഓഫ് വെഹിക്കിൾസ് ഡെലിവേർഡ് ഇൻ എ മന്ത്, അതാണ് മെഷേഴ്സ് ഓഫ് കപ്പാസിറ്റി. അതായത് ഔട്ട്പുട്ട് ബൈ ടൈം എന്ന് പറയുന്നത് സിംഗിൾ പ്രൊഡക്റ്റ് ഹാൻഡിൽ ചെയ്യുന്ന പ്ലാന്റ്സിനാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. നെക്സ്റ്റ്, ഇപ്പൊ മൾട്ടിപ്പിൾ പ്രൊഡക്ട്സ് എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന അതൊരു കൺഫ്യൂസിങ് കൺസെപ്റ്റ് ആയിട്ട് മാറും. അപ്പൊ നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ, അവൈലബിലിറ്റി ഓഫ് ഇൻപുട്ട്, ഫോർ എക്സാമ്പിൾ എത്ര മാൻ അവേഴ്സ് അവൈലബിൾ ആണ്, അല്ലെങ്കിൽ എത്ര മെഷീൻ അവേഴ്സ് ആ പെർട്ടിക്കുലർ പ്ലാന്റിൽ നിന്ന് അവൈലബിൾ ആണ്, വിത്ത് റെസ്പെക്ട് ടു ദാറ്റ് നമുക്ക് എത്രത്തോളം യൂണിറ്റ്സ് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് മൾട്ടിപ്പിൾ പ്രൊഡക്ട്സ് ഉള്ള ഒരു പ്ലാന്റിനെ സംബന്ധിച്ച് മെഷേഴ്സ് ഓഫ് കപ്പാസിറ്റി എന്ന് പറയുന്നത്. അപ്പോ ഇത് പല പല മാനുഫാക്ചറിങ് അല്ലെങ്കിൽ പ്രോസസ് സെഗ്മെന്റ്സിന്റെ എക്സാമ്പിൾസ് ആണ്. ഓട്ടോ മാനുഫാക്ചറിങ്, സ്റ്റീൽ, ഓയിൽ ആൻഡ് റിഫൈനറി, ഫാമിംഗ്, റെസ്റ്റോറൻറ്റ്, തിയേറ്റർ, റീറ്റെയിൽ സെയിൽസ് ആൻഡ് ഓൾ. അപ്പോൾ ഇവിടെ ഫോർ എക്സാമ്പിൾ ഓട്ടോ മാനുഫാക്ചറിങ് ആണെങ്കിൽ ദ നമ്പർ ഓഫ് കാർസ് പെർ ഷിഫ്റ്റ്, നമ്മൾ പറഞ്ഞല്ലോ ഒരു സിംഗിൾ മെഷീൻ ആണെന്നുണ്ടെങ്കിൽ, സിംഗിൾ പ്രൊഡക്റ്റ് ആണെന്നുണ്ടെങ്കിൽ നമ്പർ ഓഫ് ഔട്ട്പുട്ട് പെർ ഷിഫ്റ്റ് അല്ലെങ്കിൽ പെർ ടൈം എന്നുള്ള കാര്യങ്ങൾ. സ്റ്റീൽ ഫർണസ് ആണെങ്കിൽ ടൺസ് ഓഫ് സ്റ്റീൽ പെർ ഡേ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ മെഷേഴ്സ് ഓഫ് കപ്പാസിറ്റി ഡിഫൈൻ ചെയ്യുന്നത് അല്ലെങ്കിൽ പറയുന്നത്. നെക്സ്റ്റ്, കപ്പാസിറ്റി പ്ലാനിങ് ഇസ് എ സബ്സെറ്റ് ഓഫ് കപ്പാസിറ്റി മാനേജ്മെന്റ്. അപ്പോൾ കപ്പാസിറ്റി മാനേജ്മെന്റ് നമ്മൾ പലതരം മാനേജ്മെന്റ് പഠിക്കുന്നുണ്ട്, ഇൻവെന്ററി മാനേജ്മെന്റ്, പ്രോജക്ട് മാനേജ്മെന്റ്, ഫിനാൻസ് മാനേജ്മെന്റ് ആൻഡ് ഓൾ. അതേപോലെ തന്നെ കപ്പാസിറ്റി മാനേജ്മെന്റ് എന്നുള്ള ഒരു സ്പെസിഫിക് ആയിട്ടുള്ള ഡൊമൈൻ ഉണ്ട്. അതിൽ രണ്ട് മെയിൻ ആക്ടിവിറ്റീസ് ആണുള്ളത്, ഒന്ന് കപ്പാസിറ്റി പ്ലാനിങ്ങും രണ്ട് കപ്പാസിറ്റി കൺട്രോൾ. കപ്പാസിറ്റി പ്ലാനിംഗ് എന്ന് പറഞ്ഞാൽ നമ്മളെ ഒരു പെർട്ടിക്കുലർ പുതിയൊരു പ്ലാന്റിനെ പറ്റി പ്ലാൻ ചെയ്യുകയാണെങ്കിൽ അത് എത്ര നാൾ കൊണ്ട് അത് ഇൻസ്റ്റാൾ ചെയ്ത് അതിന്റെ കമ്മീഷൻ ചെയ്ത് ഈ പറയുന്ന പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്യണം. പിന്നെ ലോങ് ടേം പോയിന്റ് ഓഫ് വ്യൂവിൽ വരുന്ന ചേഞ്ചസിനെ അക്കോമഡേറ്റ് ചെയ്യാനായിട്ട് ആ പെർട്ടിക്കുലർ പ്ലാന്റിന് പറ്റുമോ. ദെൻ ഇൻ ടേംസ് ഓഫ് ഫ്ലെക്സിബിലിറ്റി, ഇപ്പോൾ ഒരു പുതിയൊരു ടെക്നോളജി വന്നു, അപ്പൊ ആ ഒരു ടെക്നോളജി അക്കോമഡേറ്റ് ചെയ്യാനുള്ള ആ കേപ്പബിലിറ്റി ആ പ്ലാന്റിനുണ്ടോ. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കപ്പാസിറ്റി പ്ലാനിങ്ങിൽ വന്നത്. വൺസ് ഇത് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ് പ്രോപ്പറായിട്ട് കപ്പാസിറ്റി നമ്മൾ മീറ്റ് ചെയ്യുന്നത്, ആ വിത്തിൻ ദ പ്ലാൻ കപ്പാസിറ്റി നമുക്ക് മീറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ ഇല്ലയോ, ഇല്ല എന്നുണ്ടെങ്കിൽ എന്താണ് അതിന് കാരണം, ആ കാരണം കണ്ടുപിടിച്ചത് നമ്മൾ റെക്ടിഫൈ ചെയ്യുക. ഇപ്പൊ കണ്ടിന്യൂസ് ആയിട്ട് പോകുന്നുണ്ടെങ്കിൽ ഗുഡ്, ഹൗ കെൻ വി ഇംപ്രൂവ് ദാറ്റ്. ഇപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കപ്പാസിറ്റി കൺട്രോളിൽ വരുന്നത്. പ്ലാനിങ് എന്ന് പറഞ്ഞാൽ ഫ്യൂച്ചറിലേക്കോ അല്ലെങ്കിൽ പ്രസന്റിലേക്കുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്നതാണ് കപ്പാസിറ്റി പ്ലാൻ. നമ്മുടെ സിലബസിൽ പറഞ്ഞിരിക്കുന്നത് കപ്പാസിറ്റി പ്ലാനിങ് ആണ്, കൺട്രോളിനെ പറ്റി കൂടുതൽ കാര്യങ്ങളൊന്നും പഠിക്കേണ്ട കാര്യമില്ല. ദെൻ മൂന്ന് മെയിൻ കാര്യങ്ങളാണ് ഈ കപ്പാസിറ്റി പ്ലാനിങ് അഡ്രസ് ചെയ്യുന്നത്, മൂന്ന് മെയിൻ ക്വസ്റ്റ്യൻസ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ, വാട്ട് കൈൻഡ് ഓഫ് കപ്പാസിറ്റി ഈസ് നീഡഡ്. അപ്പോൾ ആ കപ്പാസിറ്റി നീഡഡ് ഇറ്റ് ഓൾവേസ് ഡിപ്പെൻഡ്സ് അപ്പോൺ ദ പ്രൊഡക്റ്റ് ഓർ സർവീസ്. എന്ത് ടൈപ്പ് ഓഫ് പ്രൊഡക്റ്റ് ആണ് മാനുഫാക്ചർ ചെയ്യുന്നത് അല്ലെങ്കിൽ എന്ത് ടൈപ്പ് ഓഫ് സർവീസ് ആണ് അവർ ഡെലിവറി ചെയ്യുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കിയിട്ടാണ് നമ്മൾ കപ്പാസിറ്റി തീരുമാനിക്കുന്നത്. അപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ നമ്മളൊരു ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ മൊബൈൽ ബേസ്ഡ് സിസ്റ്റംസ് ഒക്കെ ആണെങ്കിൽ നമുക്കറിയാം പെട്ടെന്നാണ് ഈ പറയുന്ന
ടെക്നോളജി ട്രാൻസ്ഫർ നടക്കുന്നത്. ഒരു ടെക്നോളജി കഴിഞ്ഞു ഓട്ടോമാറ്റിക്കായി അപ്ഡേറ്റ് ആയി, പഴയത് ആർക്കും വേണ്ട. അപ്പൊ അങ്ങനെയുള്ള ഒരു പ്രൊഡക്റ്റ് ഹാൻഡിൽ ചെയ്യുന്ന പ്ലാന്റ് ആണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഫാസ്റ്റ് ചേഞ്ചിങ് ടെക്നോളജിക്കൽ ഇമ്പ്രൂവ്മെന്റിനോടൊക്കെ വളരെ റെസ്പോൺസീവ് ആയിട്ട് ബിഹേവ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആയിരിക്കണം. അപ്പൊ നമ്മൾ പ്ലാൻ ചെയ്യുമ്പോഴും അതുപോലത്തെ ഒരു പ്ലാന്റ് ആയിരിക്കണം ആ പെർട്ടിക്കുലർ സെഗ്മെന്റിനെ പറ്റി പ്ലാൻ ചെയ്യാനായിട്ട്. പക്ഷേ നമ്മൾ ഫോർ എക്സാമ്പിൾ ബേസിക് നീഡായ അരി അങ്ങനെയുള്ള സാധനങ്ങൾ ഗ്രോസറി ഒക്കെയാണെങ്കിൽ നമുക്കറിയാം ആ ഡിമാൻഡ് എന്ന് പറയുന്നത് ഏറെക്കുറെ കോൺസ്റ്റന്റ് ആണ്. അൺലെസ് ആൻഡ് അണ്ടിൽ സം അൺഎക്സ്പെക്ടഡ് ആക്സിഡൻസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാൽ മാത്രമാണ് ആ ഒരു ഡിമാൻഡിന് മാറ്റം വരുള്ളൂ. അല്ല അല്ലെങ്കിൽ ഏറെക്കുറെ 100% അല്ല, ഏറെക്കുറെ കോൺസ്റ്റന്റ് ആയിട്ടുള്ള. അപ്പൊ അങ്ങനെ ഒരു പ്ലാന്റിനെ സംബന്ധിച്ചുള്ള ഈ പറയുന്ന ടെക്നോളജിക്കൽ ഇംപ്രൂവ്മെന്റ് ഒന്നും അക്കോമഡേറ്റ് ചെയ്യാനുള്ള ഒരു ഫെസിലിറ്റി ഇല്ല എന്നുണ്ടെങ്കിലും കുഴപ്പമില്ല. അപ്പൊ ഡിപ്പെൻഡ്സ് അപ്പോൺ ദ പ്രൊഡക്റ്റ് ഓർ സർവീസ്, ദെൻ ഹൗ മച്ച് ഈസ് നീഡ്. അപ്പൊ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഒരു ഡിസൈൻ കപ്പാസിറ്റി ഉണ്ടാവും, അത് നമ്മൾ നെക്സ്റ്റ് സ്ലൈഡ്സ് ഡിസ്കസ് ചെയ്യാം. ഡിസൈൻ കപ്പാസിറ്റി, ഇൻസ്റ്റോൾഡ് കപ്പാസിറ്റി, റേറ്റഡ് കപ്പാസിറ്റി. വളരെ സിമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ ഒരു 1000 cars പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റിയ ഒരു പ്ലാന്റ് ആണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന 1000 number of units നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യണോ? കാരണം കൂടുതൽ പ്രൊഡ്യൂസ് ചെയ്താൽ നമുക്ക് ചിലപ്പോൾ അത് സെല് ചെയ്യാൻ പറ്റാതെ വരികയും കമ്പനിക്ക് ലോസ് ഉണ്ടാവുകയും ചെയ്യും. പക്ഷേ കുറഞ്ഞു പോയാലും ഈ പറയുന്ന കസ്റ്റമർ ഡിമാൻഡ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, മീറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യൻ ആൻസർ കിട്ടുന്നത് ത്രൂ ഫോർകാസ്റ്റിംഗ്. ഫോർകാസ്റ്റിംഗ് നമ്മൾ ഓൾറെഡി കഴിഞ്ഞ ക്ലാസ് ഡിസ്കസ് ചെയ്തത് എന്താണ് ഫോർകാസ്റ്റിംഗ്, എന്തൊക്കെയാണ് മെത്തേഡ്സ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പൊ ഹൗ മച്ച് കപ്പാസിറ്റി, ആ ടോട്ടൽ കപ്പാസിറ്റി നമ്മൾ യൂട്ടിലൈസ് ചെയ്യണോ അല്ലെങ്കിൽ ഒരു പെർസെൻറ്റേജ് ഓഫ് കപ്പാസിറ്റി ആണോ യൂട്ടിലൈസ് ചെയ്യേണ്ടത്, ഇങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയുള്ള ആൻസർ വരുന്നത് നമ്മൾ ചെയ്യുന്ന ഫോർകാസ്റ്റിംഗിന്റെ ബേസിസിലായി. പിന്നീട് വെൻ ഇറ്റ് ഈസ് നീഡഡ്, വാട്ട് ഇസ് ദ ഫ്രീക്വൻസി. ദ ഫാക്ടേഴ്സ് ദാറ്റ് ഇൻഫ്ലുവൻസ് ദ ഫ്രീക്വൻസി ഓഫ് കപ്പാസിറ്റി പ്ലാനിങ് ആർ സ്റ്റെബിലിറ്റി ഓഫ് ഡിമാൻഡ്, ദ റേറ്റ് ഓഫ് ടെക്നോളജിക്കൽ ചേഞ്ച് ഇൻ ദ എക്യുപ്മെന്റ്സ്, പ്രൊഡക്ട് ഡിസൈൻ ആൻഡ് അതർ കോമ്പറ്റേറ്റീവ് ഫാക്ടേഴ്സ് ഇൻ ദ മാർക്കറ്റ്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കിയിട്ടാണ് നമ്മൾ കപ്പാസിറ്റി പ്ലാനിങ്ങിൽ ഒരു ചേഞ്ച് വരുത്തുന്നത്. നെക്സ്റ്റ് ഒരു പി എസ് സി പോയിന്റ് ഓഫ് വ്യൂവിൽ ഈ ഈ സ്ലൈഡ് തൊട്ടാണ് കുറച്ചുകൂടി ഇമ്പോർട്ടൻ്റ്. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇൻട്രൊഡക്ഷൻ പാർട്ടാണ്, അതൊരു പി എസ് സി പോയിന്റ് ഓഫ് വ്യൂവിൽ ഒരു എം സി ക്യു പോയിന്റ് ഓഫ് വ്യൂ ചോദിക്കാനുള്ള ചാൻസ് വളരെ കുറവാണ്. അപ്പൊ ഡിഫറെന്റ് ഡെഫിനേഷൻസ് ഓഫ് കപ്പാസിറ്റി ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഒന്ന് രണ്ട് ചെറിയ പ്രോബ്ലംസ് ഉണ്ട്. അപ്പൊ എന്താണ് ഡിസൈൻ കപ്പാസിറ്റി, എന്താണ് സിസ്റ്റം കപ്പാസിറ്റി എന്ന് അറിഞ്ഞാൽ മാത്രമേ നമുക്ക് ആ പ്രോബ്ലം ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പൊ എന്താണ് ഡിസൈൻ കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ നമ്മളൊരു പ്ലാന്റ് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് ഡിസൈഡ് ചെയ്തു. അപ്പൊ ആ ഒരു പ്രൊജക്ട് റിപ്പോർട്ടും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒരു ഇനീഷ്യൽ ഒരു പ്രൊജക്ട് മാനേജ്മെന്റ് കൺസൾട്ടന്റ് ഒക്കെ ഉണ്ടാവും. അപ്പൊ അവരൊരു ഫീസിബിലിറ്റി ഒക്കെ സ്റ്റഡി നടത്തിയിട്ട് ആ പെർട്ടിക്കുലർ പ്ലാന്റിന് ഇത്ര കപ്പാസിറ്റി വേണം എന്ന് ഡിസൈഡ് ചെയ്യുന്നു ബൈ ഡിസ്കസിങ് വിത്ത് ദ സ്റ്റേക്ക് ഹോൾഡേഴ്സ്. അതായത് ആ പ്രൊജക്റ്റുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് എല്ലാവരുമായിട്ട് ഡിസ്കസ് ചെയ്ത് ഒരു കപ്പാസിറ്റി ഡിസൈഡ് ചെയ്യുന്നു. അതിനെയാണ് ഡിസൈൻ കപ്പാസിറ്റി എന്ന് പറയുന്നത്. ദ പ്ലാന്റ് ഓർ എഞ്ചിനീയർഡ് റേറ്റ് ഓഫ് ഔട്ട്പുട്ട് അണ്ടർ നോർമൽ ഓപ്പറേറ്റിംഗ് കണ്ടീഷൻസ്. അപ്പോൾ ഇതിനെയാണ് നമ്മൾ ഡിസൈൻ കപ്പാസിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഡിസൈൻ കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ ദ പ്ലാന്റ് ഓർ എഞ്ചിനീയർഡ് റേറ്റ് ഓഫ് ഔട്ട്പുട്ട് അണ്ടർ നോർമൽ ഓപ്പറേറ്റിംഗ് കണ്ടീഷൻസ്. സിസ്റ്റം ഓർ എഫക്റ്റീവ് കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഡിസൈൻ കപ്പാസിറ്റി ഒരിക്കലും 100% നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നില്ല. കാരണം പല പല ഫാക്ടേഴ്സ് ആയിരിക്കും, ചിലപ്പോൾ റോ മെറ്റീരിയൽ ഷോർട്ടേജ്, അല്ല മെഷീൻ ഷോർട്ടേജ്, അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു ടെക്നോളജിക്കൽ ചേഞ്ച് കൊണ്ട് ഇത്രയും കപ്പാസിറ്റി വേണ്ട എന്ന് മാനേജ്മെന്റ് തീരുമാനിക്കുന്നു, അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു എക്സ്റ്റേണൽ എൻവയോൺമെന്റൽ ഫാക്ടേഴ്സ് വരുന്നു, പൊളിറ്റിക്കൽ അണ്ടർസ്റ്റ് വന്നു, ഇങ്ങനെ പല പല കാരണങ്ങൾ കൊണ്ട് ചിലപ്പോൾ നമ്മൾ പ്ലാൻ ചെയ്ത കപ്പാസിറ്റി ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റണമെന്നില്ല. അപ്പോൾ സിസ്റ്റം ഓർ എഫക്റ്റീവ് കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ ആ സിസ്റ്റത്തിന് ഡെലിവർ ചെയ്യാൻ പറ്റുന്ന മാക്സിമം കപ്പാസിറ്റി, അതിനെയാണ് സിസ്റ്റം ഓർ എഫക്റ്റീവ് കപ്പാസിറ്റി എന്ന് പറയുന്നത്. ദ മാക്സിമം പോസിബിൾ ഔട്ട്പുട്ട് ദ സിസ്റ്റം ക്യാൻ ഡെലിവർ. അപ്പൊ ഇതിന്റെ ഇക്വേ ഒരു കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ ഡിസൈൻ കപ്പാസിറ്റി മൈനസ് അലവൻസസ് സച്ച് ആസ് പേഴ്സണൽ ടൈം, മെയിൻ്റനൻസ് ആൻഡ് സ്ക്രാപ്പ്. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഒരു ലെയ്ത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ലെയ്ത്തിന്റെ കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ വേണമെങ്കിൽ നമുക്ക 24 hours അത് റൺ ചെയ്യാൻ പറ്റും. പക്ഷെ അത് ഓപ്പറേറ്റ് ചെയ്യാനായിട്ട് ഒരു ഓപ്പറേറ്റർ വേണം, അയാൾക്ക് 24 hours വർക്ക് ചെയ്യാൻ പറ്റില്ല. കാരണം അയാൾക്ക് കുറച്ച് പേഴ്സണൽ അലവൻസസും അങ്ങനെയുള്ള കാര്യങ്ങൾ, ഫോർ എക്സാമ്പിൾ നമ്മൾ ലഞ്ച് ബ്രേക്ക്, ടീ ബ്രേക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊടുക്കേണ്ടി വരും. അപ്പൊ ഇത് കപ്പാസിറ്റീനെ ബാധിക്കും. അപ്പൊ നമുക്ക് ഡിസൈൻ കപ്പാസിറ്റി, ഡിസൈൻ കപ്പാസിറ്റി ആയിരിക്കും എപ്പോഴും സിസ്റ്റം ഓർ എഫക്റ്റീവ് കപ്പാസിറ്റിയേക്കാളും കൂടുതൽ. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ പറയുന്ന അലവൻസസും പിന്നെ മെയിൻ്റനൻസും സ്ക്രാപ്പും ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് നമുക്ക് ഡിസൈൻ കപ്പാസിറ്റി ഈ പറയുന്ന 100% രീതിയിൽ അച്ചീവ് ചെയ്യാൻ പറ്റില്ല. ദെൻ ആക്ച്വൽ ഔട്ട്പുട്ട്. ആക്ച്വൽ ഔട്ട്പുട്ട് എന്ന് പറഞ്ഞാൽ സിസ്റ്റം ഓർ എഫക്റ്റീവ് കപ്പാസിറ്റിയുടെ
എക്കാൽ കുറവായിരിക്കും ആക്ച്വൽ ഔട്ട്പുട്ട്. ഫോർ എക്സാമ്പിൾ എന്ന് പറഞ്ഞാൽ ഒരു പെർട്ടിക്കുലർ നമ്പർ ഓഫ് വർക്കേഴ്സ് ആബ്സെന്റ് ആയി, ഹെൽത്ത് ഇഷ്യൂസ് കൊണ്ട് ആബ്സെന്റ് ആയി, പെട്ടെന്ന് ഷോർട്ടേജ് ഓഫ് മെറ്റീരിയൽസ് വന്നു, പിന്നെ ഈ പറയുന്ന ഓൾറെഡി ഡെലിവേർഡ് ആയിട്ടുള്ള പ്രൊഡക്ട്സ് ആയിരിക്കും, പക്ഷെ ക്വാളിറ്റി ചെക്കിങ്ങിൽ അത് ഫെയിൽ ആയി, അപ്പൊ നമുക്കത് പ്രൊഡക്ഷന് യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൺസിഡർ ചെയ്തിട്ടാണ് ആക്ച്വൽ ഔട്ട്പുട്ട്. അപ്പം മെയിൻ ഡെഫിനിഷൻസ് ഓഫ് കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന് ഡിസൈൻ കപ്പാസിറ്റി. ഡിസൈൻ കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ പ്ലാൻഡ് ഓർ എഞ്ചിനീയർഡ് കപ്പാസിറ്റിയാണ്. അത് നമ്മൾ ഇൻസ്റ്റലേഷൻ അല്ലെങ്കിൽ എക്സിക്യൂഷൻ ഓഫ് ദ പ്ലാൻ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് തീരുമാനിച്ചാണ് ഡിസൈൻ കപ്പാസിറ്റി. ഇതിനുശേഷം സിസ്റ്റം കപ്പാസിറ്റി എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന പല ഫാക്ടേഴ്സിന്റെ അൺഎക്സ്പെക്ടഡ് റീസൺസ് കൊണ്ടുണ്ടാവുന്ന കുറവ്, അതാണ് സിസ്റ്റം കപ്പാസിറ്റി. അപ്പൊ ഡിസൈൻ കപ്പാസിറ്റി വിൽ ബി ഓൾവേസ് ഗ്രേറ്റർ ദാൻ സിസ്റ്റം കപ്പാസിറ്റി. ദെൻ സിസ്റ്റം കപ്പാസിറ്റി വിൽ ബി ഓൾവേസ് ഗ്രേറ്റർ ദാൻ ആക്ച്വൽ ഔട്ട്പുട്ട്. അപ്പൊ ഈ ഒരു കൺസെപ്റ്റ്, അതായത് ഏതാണ് കൂടുതൽ ഏതാണ് കുറവ്, അങ്ങനെയുള്ള ക്വസ്റ്റ്യൻ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ഈ പറയുന്ന ഫോർ എക്സാമ്പിൾ ഫ്രം ദ ഗിവൺ സ്റ്റേറ്റ്മെന്റ്സ് ഓർ ഫ്രം ദ ഗിവൺ റിലേഷൻ വിച്ച് ഈസ് കറക്റ്റ് ഓർ നോട്ട്. ഇപ്പൊ ഡിസൈൻ കപ്പാസിറ്റി വിൽ ബി ഓൾവേസ് ഗ്രേറ്റർ ദാൻ സിസ്റ്റം കപ്പാസിറ്റി, ആൻഡ് സിസ്റ്റം കപ്പാസിറ്റി വിൽ ബി ഓൾവേസ് ഗ്രേറ്റർ ദാൻ ആക്ച്വൽ ഔട്ട്പുട്ട്, ഓർ വിച്ച് കപ്പാസിറ്റി ഈസ് ഹയർ എമൻ ദ ഗിവൺ കപ്പാസിറ്റീസ് എന്നുള്ള ക്വസ്റ്റ്യൻസും വേണമെങ്കിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ്, ഇത് രണ്ടുമാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. കാരണം ഒരു ഇക്വേഷൻ രൂപത്തിലും നമുക്ക് എന്താണ് സിസ്റ്റം കപ്പാസിറ്റി, എന്താണ് എഫക്റ്റീവ് കപ്പാസിറ്റി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ സോൾവ് ചെയ്യാൻ പറ്റുന്ന ഒരു ഇക്വേഷനാണ്. ജസ്റ്റ് എഫിഷ്യൻസി നമുക്കറിയാം, എന്താണ് ഏത് എഫിഷ്യൻസി എടുത്താലും എഫിഷ്യൻസി ഇസ് ദ റേഷ്യോ ഓഫ് ഔട്ട്പുട്ട് ബൈ ഇൻപുട്ട്. ഇൻ ടേംസ് ഓഫ് കപ്പാസിറ്റി എന്ന് പറയുന്നത് ആക്ച്വൽ എഫിഷ്യൻസി ഈസ് ഈക്വൽ ടു ആക്ച്വൽ ഔട്ട്പുട്ട് ബൈ എഫക്റ്റീവ് കപ്പാസിറ്റി ഓർ സിസ്റ്റം കപ്പാസിറ്റി. ദെൻ യൂട്ടിലൈസേഷൻ, സിസ്റ്റം യൂട്ടിലൈസേഷൻ എന്ന് പറഞ്ഞാൽ ആക്ച്വൽ ഔട്ട്പുട്ട് ബൈ ഡിസൈൻ കപ്പാസിറ്റി. അതായത് ഡിസൈൻ കപ്പാസിറ്റി വെച്ചിട്ട് വിത്ത് റെസ്പെക്ട് നമ്മൾ കമ്പയർ ചെയ്യുന്നതാണ് സിസ്റ്റം യൂട്ടിലൈസേഷൻ. എഫിഷ്യൻസി എന്ന് പറഞ്ഞാൽ ആക്ച്വൽ ഔട്ട്പുട്ട് ഡിവൈഡഡ് ബൈ സിസ്റ്റം ഓർ എഫക്റ്റീവ് കപ്പാസിറ്റി. ദെൻ വാട്ട് ആർ ദ ഡിറ്റർമിനൻസ് ഓഫ് എഫക്റ്റീവ് കപ്പാസിറ്റി? ഒരു എഫക്റ്റീവ് കപ്പാസിറ്റി നമ്മൾ ഒപ്റ്റിമൈസ് ചെയ്ത് ഫിക്സ് ചെയ്യുന്നതിന്റെ എന്തൊക്കെ ഫാക്ടേഴ്സ് ആണ് ഇതിനെ എഫക്ട് ചെയ്യുന്നത്? ഒന്ന് മാർക്കറ്റ് ഓർ കസ്റ്റമർ ഡിമാൻഡ്, അത് വെച്ചിട്ടാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പം ഒരു ഫോർകാസ്റ്റ് ചെയ്ത് മാർക്കറ്റ് ഡിമാൻഡ് അനലൈസ് ചെയ്തതിന് ശേഷമാണ് ഈ പ്ലാന്റിന്റെ ഫീസിബിലിറ്റിയെ പറ്റിയുള്ള കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കുന്നത്. ദെൻ പ്രൊഡക്റ്റ് ഓർ സർവീസസ്, എന്ത് ടൈപ്പ് ഓഫ് പ്രൊഡക്റ്റ് ആണ്, ഇപ്പൊ സ്റ്റാൻഡേർഡൈസ് പ്രൊഡക്ട്സ് ആണ് എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പ്ലാന്റിന് ഒരുപാട് ഫ്ലെക്സിബിലിറ്റി അല്ലെങ്കിൽ അങ്ങനെയുള്ള അക്കോമഡേറ്റ് ചെയ്യാനുള്ള ഒരു പ്രൊവിഷൻ ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല. പിന്നെ ഹ്യൂമൻ കൺസിഡറേഷൻ, അതിൽ ആ പെർട്ടിക്കുലർ സിസ്റ്റത്തിൽ വർക്ക് ചെയ്യുന്ന ആളുകളുടെ എത്രത്തോളം അവർക്ക് സ്കില്ല് ആ പെർട്ടിക്കുലർ ഡൊമൈനിലുണ്ട്, അല്ലെങ്കിൽ അവർക്ക് എത്രത്തോളം ട്രെയിനിങ് കിട്ടിയിട്ടുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എഫക്റ്റീവ് കപ്പാസിറ്റിയെ ഡിറ്റർമൈൻ ചെയ്യും. നന്നായിട്ട് സ്കിൽഡ് ആയിട്ടുള്ള ലേബർ ഫോഴ്സ് ആണ് അവൈലബിൾ ഉണ്ടെങ്കിൽ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പറയേണ്ട, അവർ ആ ചെയ്യേണ്ട ആക്ടിവിറ്റീസ് കൃത്യമായിട്ട് ചെയ്തു വെക്കും അണ്ടർ സം സൂപ്പർവിഷൻ. ദെൻ ഓപ്പറേഷണൽ ഫാക്ടേഴ്സ്, വാട്ട് ഈസ് ദ ഇൻവെന്ററി മാനേജ്മെന്റ്? ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ജസ്റ്റ് ഇൻ ടൈം എന്നുള്ള ഇൻവെന്ററി കൺസെപ്റ്റ് ഉണ്ട്. അതായത് ആ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന ആ പോയിന്റ് ഓഫിലാണ് ഈ പറയുന്ന മെറ്റീരിയൽ ഡെലിവറി ചെയ്യുന്നത്. അപ്പം ഹോൾഡിംഗ് കോസ്റ്റ് അല്ലെങ്കിൽ ഇൻവെന്ററി കോസ്റ്റിലെ ഹോൾഡിംഗ് കോസ്റ്റ്, നമ്മൾ ആ പെർട്ടിക്കുലർ സ്റ്റോർ ചെയ്യാനുള്ള കോസ്റ്റിനെ കംപ്ലീറ്റ് ആയിട്ട് അവോയ്ഡ് ചെയ്യും അല്ലെങ്കിൽ അത് എലിമിനേറ്റ് ചെയ്യും. അപ്പൊ എന്താണ്, ഓട്ടോമാറ്റിക്കലി നമ്മുടെ എഫിഷ്യൻസി അല്ലെ പ്രൊഡക്ടിവിറ്റി കൂടും. പക്ഷേ അതൊക്കെ വളരെ സൂക്ഷ്മതയോടെ കൈകാര്യം ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന പ്രൊഡക്ഷൻ ബ്രേക്ക് ഡൗണും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. പിന്നെ സപ്ലൈ ചെയിനും ഈ പറയുന്ന ഇൻവെന്ററി മാനേജറുമായിട്ട് അസോസിയേറ്റ് ചെയ്ത്, എക്സ്റ്റേണൽ ഫാക്ടേഴ്സ്, ഇപ്പോൾ ലേബർ യൂണിയൻ പെട്ടെന്ന് സ്ട്രൈക്കറും ഒക്കെ ആവശ്യം, ഓട്ടോമാറ്റിക്കായിട്ട് ആക്ച്വൽ ഔട്ട്പുട്ട് കുറയും. ദെൻ ഡിമാൻഡ് ഫോർകാസ്റ്റ് ആക്യുറസി, ഫോർകാസ്റ്റ് കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന കപ്പാസിറ്റി പ്ലാനിങ്ങിനെ നന്നായിട്ട് ബാധിക്കും. ദെൻ പ്ലാന്റ് ആൻഡ് ലേബർ എഫിഷ്യൻസി, ദെൻ സബ് കോൺട്രാക്ടിങ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമുക്കൊരു സബ് കോൺട്രാക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഡൊമൈനിലാണ് നമ്മൾ വർക്ക് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറയുന്ന ഒരു വലിയ കപ്പാസിറ്റിയുടെ ആവശ്യമില്ല. അപ്പം ഓട്ടോമാറ്റിക്കായിട്ട് സബ് കോൺട്രാക്ട് ചെയ്താൽ എന്താണ്, കോസ്റ്റ് കുറയാനുള്ള ചാൻസസ് വളരെ കൂടും. പക്ഷേ ചില ക്രിട്ടിക്കൽ ഡൊമൈൻ ഉണ്ട്, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഇൻ ടേംസ് ഓഫ് ഡിഫൻസ്, അല്ലെങ്കിൽ സ്പേസ് ഷട്ടിൽസ്, അങ്ങനെ കുറച്ചുകൂടെ സീക്രസി മെയിൻറ്റെയിൻ ചെയ്യേണ്ട സ്ഥലങ്ങളിൽ നമുക്ക് സബ് കോൺട്രാക്ടിങ് എന്നുള്ള ഒരു ഓപ്ഷൻ ഉണ്ടായിരിക്കില്ല. ഫോർ എക്സാമ്പിൾ ഒരു സബ്മറൈൻ മാനുഫാക്ചർ ചെയ്യുന്നു, നമ്മൾ ഫ്രാൻസിന്റെയോ അല്ലെങ്കിൽ റഷ്യയുടെയോ ടെക്നിക്കൽ സപ്പോർട്ടോടുകൂടി ചെയ്യും. പക്ഷെ അത് ഈ പറയുന്ന ജോലി ചെയ്യുന്ന ആളുകൾക്ക് ആ പറയുന്ന ടെക്നിക്കൽ ഇത് കൊടുക്കാനായിട്ട് ഫോറിൻ കൺട്രീസ് ഒന്നും തയ്യാറാവില്ല. അപ്പൊ അങ്ങനെയുള്ള കേസസിൽ സബ് കോൺട്രാക്ടിങ് എന്ന് പറയുന്നത് ഒരു ബെറ്റർ ഓപ്ഷൻ അല്ല ഇൻ ടേംസ് ഓഫ് കപ്പാസിറ്റി പ്ലാനിങ്. പക്ഷെ സ്റ്റാൻഡേർഡൈസ് പ്രൊഡക്ട്സ് ആണ് നമ്മൾ വലിയ ക്രിട്ടിക്കലി
സീക്രസി ഒന്നും മെയിൻറ്റെയിൻ ചെയ്യേണ്ട അല്ല എന്നുണ്ടെങ്കിൽ സബ് കോൺട്രാക്ട് ചെയ്യുന്നതുകൊണ്ട് യാതൊരു തെറ്റില്ല. ദെൻ മാനേജ്മെന്റ് പോളിസീസ്, ദെൻ മൾട്ടിപ്പിൾ ഷിഫ്റ്റ്. ഇപ്പോൾ ഒരു ആ പെർട്ടിക്കുലർ കപ്പാസിറ്റി ഓഫ് ദ പ്ലാന്റ് എന്ന് പറയുന്നത് പ്ലാൻ ചെയ്തിരിക്കുന്നത് 3 hour ഷിഫ്റ്റ് ആണ്. ഫോർ എവ്രി ബിസിനസ് അല്ലെങ്കിൽ എവ്രി പ്രൊഡക്ഷൻ ഫെസിലിറ്റി ദർ ആർ 3 shifts. അതാണ് 18 into 3, 24 hours. 3 shifts, 8 മണിക്കൂറിന്റെ 3 shifts, അങ്ങനെ ടോട്ടൽ 24 hours. അപ്പോൾ ചില കമ്പനീസിൽ സിംഗിൾ ഷിഫ്റ്റ് ആയിരിക്കും, അപ്പോൾ ബാക്കിയുള്ള 2 shifts ഈ പറയുന്ന മെഷീൻ ഐഡിയിലായിരിക്കും. അപ്പോൾ ആക്ച്വൽ ഔട്ട്പുട്ട് വിത്ത് റെസ്പെക്ട് ടു നമ്മൾ ഡിസൈൻ കപ്പാസിറ്റി നോക്കിയാൽ അതിൻ്റെ ഇതെന്ന് പറയുന്നത് അതിൻ്റെ പെർസെൻറ്റേജ് യൂട്ടിലൈസേഷൻ ഓഫ് ദ പ്ലാന്റ് എന്ന് പറയുന്നത് വളരെ കുറവായിരിക്കും. പക്ഷെ അതേസമയം 3 shifts ഓടിക്കുന്ന ഒരു പെർട്ടിക്കുലർ പ്രൊഡക്ഷൻ ഫെസിലിറ്റി ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ആക്ച്വൽ ഔട്ട്പുട്ട് ഓട്ടോമാറ്റിക് ആയിട്ട് കൊടുക്കും. കാരണം കൂടുതൽ ടൈമും കൂടുതൽ റിസോഴ്സും നമ്മൾ ഇൻവെസ്റ്റ് ചെയ്താൽ ഓട്ടോമാറ്റിക് ആയിട്ട് ഔട്ട്പുട്ട് കൂടും. അപ്പം ഔട്ട്പുട്ട് ബൈ ഡിസൈൻ കപ്പാസിറ്റി എന്ന് പറയുന്നത് നല്ലൊരു ഇതായിട്ട് കിട്ടുകയും ചെയ്യും. അതാണ് മൾട്ടിപ്പിൾ ഷിഫ്റ്റ്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഒരു എഫക്റ്റീവ് കപ്പാസിറ്റിയെ ഡിറ്റർമൈൻ ചെയ്യുന്നത്, അല്ലെങ്കിൽ കപ്പാസിറ്റി പ്ലാനിങ്ങിനെ ബാധിക്കുന്ന ഫാക്ടേഴ്സ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് നമുക്ക് രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാം. ഞാൻ പറഞ്ഞു ഓൾറെഡി ഈ ഒരു ടോപ്പിക് ഇതുവരെ ഇൻക്ലൂഡ് ചെയ്യാത്തതുകൊണ്ട് ഞാൻ ഒന്ന് രണ്ട് ക്വസ്റ്റ്യൻസ് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ദ മെയിൻ ഫാക്ടർ വിച്ച് അഫക്ട് ദ കപ്പാസിറ്റി പ്ലാനിങ്, ഈ പറയുന്ന എല്ലാ ഫാക്ടേഴ്സും, അതായത് ഇൻവെന്ററി ലെവലും ഹ്യൂമൻ റിസോഴ്സും, ഹ്യൂമൻ റിസോഴ്സിന്റെ എഫിഷ്യൻസി ഒക്കെ ഈ പറയുന്ന കപ്പാസിറ്റി പ്ലാനിങ്ങിനെ ഡിറ്റർമൈൻ ചെയ്യും. ദെൻ ഡിമാൻഡ് ഫോർകാസ്റ്റിംഗ്, സോ ആക്ച്വൽ മാർക്കറ്റ് ഡിമാൻഡ് ആണ് ഈ പറയുന്ന കപ്പാസിറ്റി പ്ലാനിങ്ങിനെ അഫക്ട് ചെയ്യുന്ന മെയിൻ ഫാക്ടർ. ആക്ച്വൽ മാർക്കറ്റ് ഡിമാൻഡ്, ദെൻ ഡിമാൻഡ് ഫോർകാസ്റ്റിംഗ്. ഈ മാർക്കറ്റ് ഡിമാൻഡ് വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഫോർകാസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ ദ ആൻസർ ഈസ് മാർക്കറ്റ് ഡിമാൻഡ്. ദെൻ വിച്ച് ഈസ് ട്രൂ വിത്ത് റെസ്പെക്ട് ടു കപ്പാസിറ്റി പ്ലാനിങ്, ഇതൊരു റിലേഷൻഷിപ്പ് ബിറ്റ്വീൻ ഡിസൈൻ കപ്പാസിറ്റി, സിസ്റ്റം കപ്പാസിറ്റി ആൻഡ് ദെൻ നമ്മൾ പഠിച്ചത് ആക്ച്വൽ ഔട്ട്പുട്ട് ആണ്. അപ്പം ഈ ആക്ച്വൽ ഔട്ട്പുട്ടിന് പലതരം ഇതുണ്ട്, അതായത് റേറ്റഡ് കപ്പാസിറ്റി എന്നൊക്കെ പറയും. നമ്മൾ ആ പെർട്ടിക്കുലർ പ്ലാന്റെ ഒരു കൺസിഡർ ചെയ്ത പീരീഡിൽ പ്രൊഡ്യൂസ് ചെയ്ത മാക്സിമം ഔട്ട്പുട്ട് എത്രയാണ്, അതാണ് റേറ്റഡ് കപ്പാസിറ്റി ഓർ ആക്ച്വൽ ഔട്ട്പുട്ട്. ഇങ്ങനെയുള്ള ദെൻ ഇൻസ്റ്റോൾഡ് ഔട്ട്പുട്ട്, അങ്ങനെ വേരിയസ് ഉണ്ട്. അപ്പോൾ നമ്മൾ പഠിക്കാനുള്ളത് അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട പോയിന്റ് എന്ന് പറയുന്നത് ഡിസൈൻ കപ്പാസിറ്റി വിൽ ബി ഓൾവേസ് ഗ്രേറ്റർ ദാൻ സിസ്റ്റം കപ്പാസിറ്റി, വിൽ ബി ഓൾവേസ് ഗ്രേറ്റർ ദാൻ ആക്ച്വൽ കപ്പാസിറ്റി. അപ്പോൾ ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് എ ആണ്. ഓക്കെ, കപ്പാസിറ്റി പ്ലാനിങ്ങിലെ തേർഡ് ക്വസ്റ്റ്യൻ നമുക്ക് ഡിസ്കസ് ചെയ്യാം. The question is, a company intends to buy a machine having a capacity to produce 180 units per annum. Then the system efficiency of the system product line is 90%. Find the system capacity. This is the question. So, what is the question? We have to see system capacity. നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തിരുന്നു ഓട്ടി സിസ്റ്റം കപ്പാസിറ്റി. സിസ്റ്റം കപ്പാസിറ്റിയും എഫക്റ്റീവ് കപ്പാസിറ്റിയും സെയിം ആണ്. അപ്പോൾ നമുക്ക് തന്നിരിക്കുന്ന എഫിഷ്യൻസി ഈസ് ഈക്വൽ ടു 90%, ദെൻ ദ ഔട്ട്പുട്ട് ഈസ് 180 യൂണിറ്റ്സ് പെർ ആനം എന്ന് തന്നിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ഇക്വേഷൻ അപ്ലൈ ചെയ്യുക, എഫക്റ്റീവ് കപ്പാസിറ്റി ഈസ് ഈക്വൽ ടു സിസ്റ്റം എഫിഷ്യൻസി ഈസ് ഈക്വൽ ടു ആക്ച്വൽ ഔട്ട്പുട്ട് ഡിവൈഡഡ് ബൈ സിസ്റ്റം കപ്പാസിറ്റി. Then system capacity is equal to output by efficiency. Output is 190 divided by 90%. 90 by 100, ഇത് മുകളിലേക്ക് പോകുമ്പോൾ 100 ഇവിടെ വരും. അപ്പൊ ആൻസർ എന്ന് പറയുന്നത് 200 യൂണിറ്റ്സ് പെർ ആനം ആണ് നമ്മുടെ സിസ്റ്റം കപ്പാസിറ്റി ഓർ എഫക്റ്റീവ് കപ്പാസിറ്റി. ദ ആൻസർ വിൽ ബി ഡി. ഓക്കെ, അപ്പൊ ഈ രണ്ട് ഇക്വേഷൻസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എഫിഷ്യൻസി ഈസ് ഈക്വൽ ടു ആക്ച്വൽ ഔട്ട്പുട്ട് ബൈ സിസ്റ്റം ഓർ എഫക്റ്റീവ് കപ്പാസിറ്റി, യൂട്ടിലൈസേഷൻ ഈസ് ഈക്വൽ ടു ആക്ച്വൽ ഔട്ട്പുട്ട് ബൈ ഡിസൈൻ കപ്പാസിറ്റി. എപ്പോഴും ഡിസൈൻ കപ്പാസിറ്റി ആയിരിക്കും കൂടുതൽ. ദെൻ എ മാനുഫാക്ചറിംഗ് കമ്പനി ആസ് എ പ്രൊഡക്ട് ലൈൻ കൺസിസ്റ്റിംഗ് ഓഫ് 5 വർക്ക് സ്റ്റേഷൻസ് ഇൻ സീരീസ്. ദ ഇൻഡിവിജ്വൽ വർക്ക് സ്റ്റേഷൻ കപ്പാസിറ്റീസ് ആർ ഗിവൺ. ദ ആക്ച്വൽ ഔട്ട്പുട്ട് ഈസ് 400 യൂണിറ്റ്സ് പെർ. ആക്ച്വൽ ഔട്ട്പുട്ട് ഓഫ് ദ പെർട്ടിക്കുലർ വർക്ക് സ്റ്റേഷൻ ഈസ് 400 യൂണിറ്റ്സ്. അപ്പോൾ കപ്പാസിറ്റി തന്നിട്ടുണ്ട് 600, 650, 650, 500 ആൻഡ് ഇ. ഈ പറയുന്ന 5 വർക്ക് സ്റ്റേഷൻസിൻ്റെ കപ്പാസിറ്റിയാണ് തന്നിരിക്കുന്നത്. അപ്പം ഇങ്ങനെ നമുക്കൊരു സീരീസ് ഓഫ് വർക്ക് സ്റ്റേഷൻസ് തന്നാൽ
വാട്ട് ഇസ് ദ സിസ്റ്റം കപ്പാസിറ്റി എന്ന് ചോദിച്ചാൽ, ഓർ വാട്ട് ഇസ് എഫക്റ്റീവ് കപ്പാസിറ്റി എന്ന് ചോദിച്ചാൽ, ആ തന്നിരിക്കുന്ന വർക്ക് സ്റ്റേഷന്റെ ഏറ്റവും ചെറിയ വാല്യൂ, അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, സിസ്റ്റം കപ്പാസിറ്റി എന്ന് പറയുന്നത്. നമ്മൾ നോക്കുവാണെങ്കിൽ 600 ഉണ്ട്, 650, 650, 500 ആൻഡ് 600. സോ ദിസ് വിൽ ബി ദ സിസ്റ്റം കപ്പാസിറ്റി ഓഫ് ദിസ് പെർട്ടിക്കുലർ ലൈൻ ഓർ 5 വർക്ക് സ്റ്റേഷൻസ് ഇൻ സീരീസ്. ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്, പക്ഷേ ഈ ഒരു കൺസെപ്റ്റ് അറിയില്ല എന്നുണ്ടെങ്കിൽ തെറ്റിപ്പോകാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. ഒന്നും അറിയണ്ട, തന്നിരിക്കുന്ന ഈവൻ സീരീസ് ഓഫ് വർക്ക് സ്റ്റേഷൻസിലെ ഏറ്റവും മിനിമം കപ്പാസിറ്റി ആണ് സിസ്റ്റം കപ്പാസിറ്റി ഓർ എഫക്റ്റീവ് കപ്പാസിറ്റി എന്ന് പറയുന്നത്. ദെൻ സിസ്റ്റം എഫിഷ്യൻസി, നമ്മൾ പറഞ്ഞു സിസ്റ്റം എഫിഷ്യൻസി എന്ന് പറഞ്ഞാൽ ഔട്ട്പുട്ട് ബൈ സിസ്റ്റം കപ്പാസിറ്റി. ഔട്ട്പുട്ട് ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, 400 യൂണിറ്റ്സ്, സിസ്റ്റം കപ്പാസിറ്റി 500 യൂണിറ്റ്സ്. അപ്പോൾ ഇൻറ്റു 100 വരുമ്പോൾ എത്ര വരും, 5 വരും, ഈക്വൽ ടു 80%. സിസ്റ്റം എഫിഷ്യൻസി വിൽ ബി 80%. ഓക്കെ, സോ വിത്ത് ദിസ് വി ആർ വൈൻഡിങ് അപ്പ് കപ്പാസിറ്റി പ്ലാനിങ് ആൻഡ് കപ്പാസിറ്റി പ്ലാൻ. ഓക്കെ, താങ്ക് യു.